ഹലോ. അപ്പോൾ എനിക്കൊരു സ്വഭാവമുണ്ട്. ലോകത്തിന്റെ ഏതൊരു കോണിലേക്ക് യാത്ര ചെയ്യുമ്പോഴും ഏതൊരു രാജ്യമാവട്ടെ എവിടെയാവട്ടെ ഞാനൊരു സാരി കയ്യിൽ കരുതാൻ ശ്രമിക്കാറുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ സാരി ഈസ് അവർ എന്താ പറയാ, നമ്മുടെ ട്രഡീഷന്റെ ഒരു ഭാഗമാണ്. ഇത്രയും മനോഹരമായൊരു വസ്ത്രം ഏതൊരു നാടിനാണുള്ളത് അല്ലേ? അതുകൊണ്ട് തന്നെ ഐ എം സോ പ്രൗഡ് ടു ഷോക്കേസ് മൈ ട്രഡീഷൻ, മൈ ട്രഡീഷണൽ എത്നിക് അറ്റയർ ടു ദ വേൾഡ്. ആൻഡ് നമ്മൾ ഈ സാരിയൊക്കെ കൊടുത്ത് നടക്കുമ്പോൾ ഓരോരുത്തർ വന്ന് എന്തൊരു അപ്രീസിയേഷൻ ആയിരിക്കും എന്നറിയോ. ഐ എം സോ ഹാപ്പി അബൌട്ട് ഇറ്റ്. അപ്പോൾ ഞാൻ ഇതാ ബ്രിട്ടീഷ്ലാവയിൽ ഇപ്പോൾ നമ്മുടെ ക്രിസ്മസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സാരിയൊക്കെ കൊടുത്ത് ഐ ആം റെഡി ഹിയർ. അപ്പൊ നമുക്കിനി ബ്രിട്ടീഷ്ലാവയിലെ തെരുവോരങ്ങളിൽ വെച്ച് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.